ആദ്യം വിശദമായി തന്നെ നമുക്ക് മാധവ മേനോനെ അനുസ്മരിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇന്ത്യയിലെ ആധുനിക നിയമ വിദ്യാഭ്യാസത്തിന്റെ പിതാവായി ആണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂൾ ഓഫ് ഇന്ത്യ, കൊൽക്കത്തയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ജുഡീഷ്യൽ സയൻസസ്, ഭോപ്പാലിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എന്നിവയുടെ സ്ഥാപകനും ആദ്യ മേധാവിയുമായിരുന്നു. കേരളത്തിൽ ഉന്നത നിലവാരമുള്ള നിയമ പഠന കേന്ദ്രം സ്ഥാപിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലെ ഇടപെടലുകൾ കാരണം വിജയിച്ചില്ല. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് LLM PhD കരസ്ഥമാക്കിയ മാധവ മേനോൻ ഡൽഹി സർവകലാശാലയിലും പോണ്ടിച്ചേരി സർവകലാശാലയിലും അധ്യാപകനായും പ്രവർത്തിച്ചു. നിയമരംഗത്തെ സംഭാവനകൾക്ക് 2003 പത്മശ്രീ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ദീപുരേവതി വിശദാംശങ്ങളുമായി ചേർന്നു തിരുവനന്തപുരത്ത് നിന്നും. ദീപു, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്? ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എവിടെയാണുള്ളത്? വീണ, ഇന്നലെ രാത്രി 1:30 അദ്ദേഹത്തിന്റെ അന്ത്യം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ സംഭവിക്കുന്നത്. ഏറെക്കാലമായി അദ്ദേഹം ത്തിന്റെ ആരോഗ്യനില മോശമായി ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. 84 വയസ്സിലാണ് NR മാധവ മേനോൻ ഇവിടെ പറയുന്നത്. 1935 അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹം ജനിച്ചത്. തുടർന്ന് എറണാകുളത്തും അതിനുശേഷം തിരുവനന്തപുരത്ത് ലോ കോളേജ് ആരംഭിച്ചപ്പോൾ അവിടെയും അദ്ദേഹം നിയമപഠനം പൂർത്തിയാക്കി അഭിഭാഷകനായി കുറച്ചുനാൾ പ്രാക്ടീസ് ചെയ്തതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു കരിയറിലേക്ക് ഒരു മാറ്റം സംഭവിക്കുന്നത്. ഏതായാലും നേരത്തെ ജെയിംസ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ തന്നെ ആധുനിക നിയമ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. ഡൽഹി കേന്ദ്ര സെക്രട്ടേറിയറ്റിലാണ് അദ്ദേഹം ആദ്യമായി അവിടെ ജോലിയിൽ പ്രവേശിക്കുന്നത്. അവിടെ ആ ജോലിക്ക് ആ സമയത്ത് തന്നെ പൊളിറ്റിക്കൽ സയൻസിൽ അദ്ദേഹം MA എടുക്കുന്നു. അതിനുശേഷം ജോലി രാജിവെച്ച് അലിഗഡ് സർവകലാശാലയിൽ LLM ജോയിൻ ചെയ്യുന്നു. അവിടെ അധ്യാപകനായിരുന്ന കാലഘട്ടമാണ് അവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കുറച്ചുകൂടി മാറ്റം സംഭവിച്ചത്. അതിന്റെ അലിഗഡിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുന്ന ആദ്യ ആണ് NR മാധവ മേനോൻ എന്നത് മറ്റൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് ഡൽഹി യൂണിവേഴ്സിറ്റി, ഒപ്പം തന്നെ പോണ്ടിച്ചേരി ലോ സ്കൂൾ, അണ്ണാമല യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിയമ ഫാക്കൽറ്റി ഡീൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഒപ്പം തന്നെ കേന്ദ്ര സൗജന്യ നിയമസഹായ സമിതി അംഗമായും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പത്മശ്രീ നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. രാജ്യപ്രശസ്തനായ നിയമ പണ്ഡിതൻ, ഒപ്പം തന്നെ പ്രശസ്തനായ നിയമ അധ്യാപകൻ എന്ന നിലയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നതും. അദ്ദേഹം ആ രീതിയിലാണ് പേരെടുത്തിട്ടുള്ളതും. ഇതെന്റെ നിയമത്തെ രാജ്യത്തെ നിയമ വിദ്യാഭ്യാസം ഏതാണ്ട് നവീകരിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ വിജയകരമായിരുന്നു. അതിന്റെ തുടക്കമായിരുന്നു ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂൾ തുടങ്ങുന്നത്. അതിന് അദ്ദേഹത്തിന് ധാരാളം പ്രശംസയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ആഗോള നീതി പഠന സമ്മേളനത്തിലും അദ്ദേഹം പ്രധാനമായിട്ടും തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിൽ പങ്കാളിയായതും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഏടായിരുന്നു. 12 പുസ്തകങ്ങളും അതായത് 100 ഗവേഷണ പ്രബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെതായി നമുക്ക് ഈ സമൂഹത്തിനും ലഭിച്ചിട്ടുണ്ട്. വീണ